ഒന്ന് ശക്തിയായിട്ട് പിടിക്കാൻ പൊന്തുന്നില്ല. തിരിഞ്ഞു മറിഞ്ഞു തൻ താമര മെത്തയിൽ ഉരുണ്ടു. ആ നട്ടുച്ചക്ക് കടന്നുള്ള തിരിയാനും അറിയാനുള്ള സമയമുണ്ടെങ്കിലേ വെയില് നോക്കിയിട്ട് കിടക്ക മാറ്റി മാറ്റി ഇടുക കേട്ടാ. എനക്ക് അടുപ്പത്ത് കറിയുണ്ട്, കരിഞ്ഞു പോവും. ഭർത്താനം കേട്ട ഇവർക്കും 19 ആക്ക വെച്ച് വിളമ്പുന്നതാണ്. ആകെ 2 ആക്ക വെച്ച് വിളമ്പേണ്ടത്, ഒരു ചോറും ഒരു കറിയും. പിന്നെ കുടുംബശ്രീന്റെ അച്ചാറിലോട് ഒപ്പിച്ചു പോകുന്നു. മാറി മാറി എല്ലാം കിടക്കയില്ല ഉണക്കാനിട്ടു. ഇത് ഞാനല്ലേ ഉണങ്ങുന്നത്. അനക്ക് പ്രാന്തായ ശ്യാമള പറഞ്ഞ ശരിയാ, ചില സമയത്ത് ഞാൻ നെട്ട് തെറിച്ച ബോൾട്ട് പോലെയാന്ന്. ഇനി ആ കിടക്കയിൽ ഒരു സമയം ഉരുണ്ട് കഴിച്ചോളും. ഒരു കഷായത്തിന്റെ പേരും പറഞ്ഞിട്ടാന്ന് ഉച്ചയാമ്മ കേറി വരുന്ന. അല്ല ഇവിടെന്ന് ഇപ്പം വിളിക്കുന്നപ്പാ. ഹലോ, ആ എന്താ പിന്നെ? ശ്യാമളേച്ചി, ആ അതെ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എന്തേനു? അതെ, എന്റെ സാരി ഇല്ല, ഓൺലൈനിൽ വാങ്ങിയേ. ഏത് സാരി? ആ ജയ്പൂ സിൽക്ക്. അത് കത്തിപ്പോയി. അയ്യോ, നിനക്കെന്താ കഥയും പോകുന്നില്ലേ? എടുക്കുന്ന പണിയിൽ ശ്രദ്ധിക്കണ്ടേ ബീനെ. അതുണ്ടല്ലോ, ഒരു ഫോണ് വന്നപ്പോ ഞാൻ അറിയാതെ അങ്ങ് എടുത്തു വെച്ചു, മറന്നും പോയി. ഇസ്ത്രിപ്പെട്ടി സാരിന്ന് മാറ്റി വെച്ചിട്ടല്ലേ ഫോൺ എടുക്കണ്ട്? എനിക്ക് പേടിയാവുന്ന ഗിരീശ്വരനോട് പറഞ്ഞേക്കല്ലേ. എടിയ കത്തി നീ. ആ മുന്താണിക്ക്. നീ ഒരു കാര്യം ചെയ്, അതേ കളർ തുണി വാങ്ങിയിട്ട് ആ കത്തി ഭാഗം മടക്കിയടിച്ചാ മതി. അപ്പൊ ശരിയാവുക. ചുരുക്കം അറിയൂലേ? ചുരുക്കൊന്നും കുറയില്ലപ്പ, ഉള്ളിൽ വരുന്ന ഭാഗല്ലേ. അതില്ലേ ഗിരീശാട്ടൻ, എനിക്ക് എപ്പം ചുരുക്കിട്ടിരുന്ന. ആ ഇനി ഈ സാരിന്റെ ചുരുക്കുന്ന ഗിരീശാട്ടനോട് എടുത്തു തരാൻ വേണ്ടി പറയണ്ടേ. പിന്നെ ഈ ചുരുക്കം എനിക്കൊരു കുരുക്കാവും, ഞാൻ പറഞ്ഞിട്ടാന്ന് വേണ്ട. ശ്യാമളെ കഷായോ? ആ വരുന്നു വരുന്നു. ആരാന്ന്? ആ സുഗുവാട്ടനപ്പാ, ഒരു കഷായം കുടിക്കേണ്ട പേരും പറഞ്ഞിട്ട് ഇരുന്ന് കുഴപ്പമാക്കുന്ന. ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യട്ടാ. ആ ശരി. ചെലപ്പം ശരിയാവുമായിരിക്കും. സാരീന്റെ മുകളിൽ ഇസ്ത്രിപ്പെട്ടിയും വെച്ചിട്ട് സ്വപ്നം കണ്ടിട്ട് ശ്യാമളേച്ചി സാരി കത്തിപ്പോയി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. ഇവളല്ലേ ഏടെ നോക്കിട്ട് അമ്മ എടുക്കുന്ന വേണ്ടി ഒരു ശ്രദ്ധ വേണ്ടേ. അല്ല ഞാൻ ഉപ്പിട്ടിനാ. ഉപ്പ് ഉപ്പല്ലേ മതി പൊട്ട്. ആ വരുന്നപ്പാന്നാണിവിടെ ചോറുന്നാൻ വേണ്ടി വീട്ടിൽ വന്നിട്ടുള്ളത്. അത് കഷായുണ്ട്, മൂന്നേരമുണ്ട്, ഉച്ചക്കുണ്ട്. ആ അന്ന് വീണ്ടില്ലപ്പാ വിളിക്കണ്ടേ. ആ ഓർത്ത തന്നെ ഗോവിന്ദൻ വൈദ്യരാ. ആ അയാള് പറഞ്ഞ് ചവിട്ടി തടണം. ചവിട്ടി തടാൻ വേണ്ടിട്ട് അയാളെ കാലം വിളിക്കിട്ട് ഇപ്പം വേറെ ആള് ചവിട്ടി തടവും. ആ ഞാൻ വിളിക്കാ. ശരി. ആരോടാന്ന്? ആരുമില്ല. അല്ല പൻസാരി എടുത്തു. പൻസാരിയാ? ഈ പൻസാരിയും കഷായും കുടിക്കാൻ നിങ്ങളാരി ചെറിയ കുഞ്ഞിയാ. ശ്യാമളെ നീ വിചാരിക്കുന്ന പോലെ ഇത് മരണ കയ്പാന്ന്. ഞാൻ എടുത്തിട്ട് വരാം. നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഇനി 1.5 കുപ്പി ബാക്കിയുണ്ട് അത്ര. അതിന് 3.5 കിലോ പൻസാര വേറെയും വേണ്ടി വരും. പറഞ്ഞിരി എല്ലപ്പം ഞാൻ ആടുന്നല്ല ഇപ്പം വന്നിന്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോലെ അന്നേരം അന്നോട് വായി എടുത്ത് പറഞ്ഞൂടെ. ഈ ബംഗാളിനെ കൊണ്ട് പണ്ടാറടങ്ങി പോകും. കൈമുരായിപ്പോയല്ല. നീ മുതലാടിക്ക് ഫോൺ കൊടുത്തോട്ടെ. ആ ഒന്നെങ്കിൽ നീ പറയുന്ന എനക്ക് തീരണോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന എനിക്ക് തീരണോ. കൊടുക്ക്. ഹലോ ബാലേട്ടാ. അല്ല ഉമ്മ പറഞ്ഞില്ല, ഞാൻ ഈ പണസാരമായി ഉമ്മയായി പോയതാ കഷായത്തിന്റെ കൈപ്പറാൻ വേണ്ടിട്ട്. ബാലേട്ട വണ്ടി റെഡി, ഇവനോ ക്ലിയർ. പക്ഷെ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി പറയട്ടോ. അത് ഞാൻ ചായ കുടിച്ചിട്ട് ആ സമയത്തൊരു ഫോൺ വന്നിട്ടായിരുന്നു. ഞാൻ പിന്നെ ആ ഫോണിലായിപ്പോയി. താക്കോലെൻ്റെ കീശയിലായിപ്പോയി. പഴയ പ്രശ്നം എല്ലാം ക്ലിയറാണ്.
ഇത് വേറെ പുതിയൊരു ഭയങ്കര സങ്കീർണമായ പ്രശ്നവും, പക്ഷെ ഞാനത് ഭയങ്കര വിദഗ്ധമായിട്ട് ക്ലിയർ ആക്കി. വണ്ടി കംപ്ലീറ്റ് ക്ലിയർ എന്ന് പറഞ്ഞുണ്ട്. പുതിയ വണ്ടിയുടെ ബാഗിൽ വലിയ ചെറിയ വില്ലേ ഉള്ളൂ, അത്രയൊന്നുമില്ല. ബാലോട്ടൊരു കാര്യം ചെയ്യും, ഒരു 10 മിനിറ്റ് ഞാനിപ്പോൾ എത്തി. ആ എത്തി, ഞാൻ എത്തി. ഒരു കാര്യം ചെയ്യുക, 10 മിനിറ്റ് ആ നമ്മളെ ബംഗാളിയില്ലേ, ഓനോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞാലും നിൽക്ക്, ഓൻ ഭയങ്കര കോമഡിയാ. ആ ഞാൻ ഇപ്പം എത്തി, ചോറ് നിന്ന് വരുന്നു, താക്കോലാവിടെ എത്തി. ആ ശരി. പെട്ടെന്ന് പോണ്ടിയെന്ന്. അല്ല ശ്യാമളെ, ഈന്റെ അത്ര ഉപ്പുവാരിട്ട്. നിങ്ങൾ ഏത് പിടിയെന്നാ ഇന്നലെ ഉപ്പ് വാങ്ങിനി? സാധാരണ വാങ്ങുന്ന മാധവട്ടുന്ന് മായാന്ന്, എല്ലാം മായാന്ന്. എന്ത് മായോ? ഞാൻ ഈ കറിയും കൂട്ടിട്ട് ചോറ് തിന്നുവാ. കഷായം തട്ടിമറിച്ചല്ലേ, കഷായാന്ന് വെച്ച് കുടിച്ചോ. അതിനിപ്പോ ഇത് മധുരൂട്ടിട്ടൊന്നും തിന്നാൻ കഴിയില്ല. നീ എന്തിനീ മാധവട്ടന്റെ ഉപ്പിനെ കുറ്റം പറയുന്നു? അബദ്ധം എല്ലാവർക്കും പറ്റുന്നതന്നെ. പറ്റിയ അബദ്ധം മറച്ചു വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില ഒറ്റമൂലികളുണ്ട്, അതിലൊന്നാ നീ ഇപ്പൊ പ്രയോഗിച്ചത്, മാധവട്ടന്റെ ഉപ്പ്. ഞാൻ എന്തൊറ്റമൂലി പ്രയോഗിച്ചു എന്നാ നിങ്ങൾ ഈ പറയുന്നത്? പറഞ്ഞുതരാ. ഒന്നിക്കിൽ ഒച്ച വെച്ച് സംസാരിച്ച് വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ അബദ്ധത്തിന് കാരണമായ സാഹചര്യത്തെ കുറ്റപ്പെടുത്തും. ആ അതുമല്ലെങ്കിലോ മുഖം ചക്ക പോലെയാക്കിയിട്ട് കുറച്ചു ദിവസം ഉണ്ടാക്കും. ആ അതാ പെണ്ണുങ്ങൾ പരിപാടി. ഞാൻ ഒരൊറ്റ മൂലിയും പ്രയോഗിച്ചിട്ടില്ല. പിന്നാ ഞാൻ അറിയാണ്ട് കറിയിൽ രണ്ടോട്ട് ഉപ്പിട്ട് പോയി. എന്തിനാണത്? ഇട്ടതല്ല സുഖമായിട്ടാ, ഇട്ട് പോയതാന്ന് പറഞ്ഞില്ലേ? ആ പണ്ടാരം പിടിച്ച ഫോണ് വരാൻ കണ്ട സമയം. അത് പറ, ഏത് ഫോണ്? നിങ്ങളെ ചെങ്ങായിന്റെ ഓളില്ലേ ബീന, ഓൾ ഇസ്ത്രീ ഇടുമ്പോ സാരി കത്തിപ്പോയി എന്നിട്ട് വിളിച്ചിനായിരുന്നു. ആര്? ഗിരീഷിന്റെ ഭാര്യ. അല്ല, ഈ സാരി കത്തിയത് ഈ ഉപ്പം തമ്മിൽ എന്താ ബന്ധോ? ബന്ധല്ല, കുന്തോ. കുന്താ? സുഖമായിട്ടാ. ഞാൻ കറിക്ക് ഉപ്പിടുന്ന സമയത്താന്ന് ഓള് സാരി കത്തിപ്പോയിന്ന് പറയാൻ വേണ്ടി വിളിച്ചു. മനസ്സല്ലാകെ എന്തെല്ലോ ആയിപ്പോയി. പിന്നെ ആദ്യം ഉപ്പിട്ടോന്നില്ല സംശയം വന്നു, സംശയം തീർക്കാൻ വേണ്ടി രണ്ടാമത് ഉപ്പിട്ടു. എന്റെ ശ്യാമളെ, ഇത് നീ ആദ്യേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം പരിഹാരങ്ങളുണ്ട്. ഇനി ചോറും മുന്നിൽ വെച്ചിട്ടാന്ന് പരിഹാരം. ഒരു കാ മണിക്കൂർ കൂടി കാത്തുകണോ, അത്രേ ഉള്ളൂ. ശരിയാ, വേഗം ഒരു കറിയാക്കിയിരുന്നു അല്ലേ. പിന്നല്ലാണ്ട് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ചെയ്യേണ്ട കാര്യങ്ങൾക്കിടയിൽ ഫോണ് വന്നു കഴിഞ്ഞാലല്ല, നമ്മള് തൽക്കാലം എടുക്കാണ്ടിരിക്കുക, പിന്നെ നമുക്ക് തിരിച്ചു വിളിക്കാലോ. ശരിയാണ്, പിന്നെ തിരിച്ചു വിളിച്ചാ മതിയായിരുന്നു അല്ലേ. അതാണ്. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ ചാവി കൊടുത്തിട്ട് വരുമ്പോഴേക്ക് നീ വേഗം ഒരു കറിയാ, പിന്നെ ഞാൻ വന്നിട്ട് ഉപ്പിട്ടാവ്. ഓ, ചാവി മറന്നതും കഷായം മറിഞ്ഞതും ഈ ഒരു ഫോണുകൊണ്ടാണ് കേട്ടാ, അത് ഓർമ്മ വേണം നിങ്ങക്ക്. അപ്പം വടി നിന്റെ കഴിയുമ്പോ തന്നെയാണല്ലേ. പിന്നെ സുഖട്ടാ, നിങ്ങൾ പോകുന്നതിനിടക്ക് ആ കിടക്കൊന്ന് ഇടക്ക് പിടിച്ച് കൊണ്ടുവച്ചിട്ട് പോടും കേട്ടാ, ആ ചൂടായിട്ടുണ്ടാവും ഇപ്പൊ. ആള് കാത്തുനിൽക്കുന്നുണ്ട്, നടക്ക്. വേ നോക്ക്, ഇത് കുളിപ്പം കേറിപ്പോയല്ല. സുഖട്ടാ, വാ വാ എടുത്തോണ്ടക്കാല. അല്ല, ഫോണും കൊണ്ടാ വന്നി, ഫോണ് കൊണ്ടൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടാർന്ന്. ചപ്പ് വീണ് നിറഞ്ഞിനി. അടിച്ചടിച്ചതിന്റെ ഉന്നം പുറത്താക്കല്ല. അന്നേരം ഞാൻ എന്റെ പാട്ട് പാടും. ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നിൻ കിരാക്കളല്ല. നിങ്ങൾ അന്ന് കളിക്കുന്ന നേരമില്ല എന്ന് പറഞ്ഞിട്ട് ശരിക്കും അത് കീറിപ്പോവൂലേ. എന്നാ ഈ കളിക്കുന്നേ? ഓ, നീടിയ ഉള്ളേ, ഞാൻ വെച്ച് നീ ആയി. ഈ അത്യാവശ്യ സമയത്ത് വന്ന അനാവശ്യ കോളുകളാണ് നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്ക് കാരണം. നീ വിളിച്ചാട്ടെ. അതാ നിന്റെ ഫോൺ ഓടിക്കുന്ന. ആരെന്ന് അടിക്കട്ടെ. വവ്വ മനോരഞ്ജിനി, സുരാംഗിനി, സൂപ്പർ സുര സുന്ദരി, ചുമ്മാ.